Assalamu alaikum. Ini yang awak nerikan adalah satu patiri dari resipi itu. Meen patiri adalah nama kita untuk makan bawang. Sederhana, kita meen patiri untuk makan puruk keleri, paciri, opoper itu. Kita ada satu arah manikur, satu manikur, dalam telur itu kudar tiwakan. Nanti kita ada naik mixila, rancid itu. Adik pilih macam mana kurki, kita kurki berubah, kita sahaja patiri buat apa lagi. Angin ini kita meen patiri untuk makan. Ini pada nulian de, kita ini double holes ini de, easy. Patiri podi ini, itu yang citeran yang nama malu. Ini patiri yang dakan itu. Paccha bala tila ane nama korci, edukan itu putut, edutu nalla paccha bala tila korci. Kita pati kaka korakna boleh korak. Awa atu nno awishelya. Poi amka dengini yang dakan oka. Easy patiri podi, 2 cup. Sawala podi ayer ini tu 1 cup. Takkali podi ayer ini tu 1 cup. Malai ayer korakci. 1 cup chemeen uppu, molagum podi, manjal podi itu baby citeran. Uppu awishetine. Molagum padi, 1 tablespoon, manjal 1 teaspoon. Ini orang kampung molagan. Orang kampung molagan, kita malah kuriu kalanya, nalla kuriu kalanya itu kocchin airan malah telit itu kudar tiit, beri cerna beri cina nalla aracchedkan. Pinnya in beri tulis cahadcchedu 1 teaspoon, paccham molagan cahadcchedu 2 teaspoon, inji cahadcchedu 1 teaspoon. Beri cerna ini, ini pinnya ini podi korakan, awishetine 3 kapu malah tertentu, 2 kapu. Podi ke, 3 kapu air lada tercucu. Ni, nama kita ini dia meen pathiri da filling orang ready akan kita. Karena, nama kita patra na lalu cuci air itu. Ni, nama kita korcchi beri cerna beri cuci. Dah lalu, ni, nama alam na karakter akan beri ceri kena dah. Nama kita adiam sawala cuci. Cukup cuci. Cadet cedek, baca mula ke, inji, itu nuna naik mutu erima nama ke tak kali turka. Ini nama kita mula guna bodi, manjal bodi turka. Nah, makii chemmeen, mixili itu untuk potong cerita. Dan orang orang pada hari ini, itu untuk potongnya madi. Nih, kami kader turunkan. Nih, kami mali alat turunkan. Pada malam masala ready ayu anak tuh. Ni amuk patiri yang dah. Kadai nama amuk patiri podi dah. Kacau pula. Nama mixer. Amuk korai esewal lori cina korai cerita. Tu pachal lah ane tapachal lah. Tila ane korakan ada. Thank you.
ഇപ്പോ നമ്മുടെ മാവ് നല്ല കുഴഞ്ഞു വന്നിട്ടുണ്ട് ഇനി നമുക്ക് ചപ്പാത്തിക്കൊക്കെ ബോൾ ഇടുന്ന പോലെ കുറച്ച് അതിനേക്കാൾ ഇത്തിരി വലിപ്പത്തിൽ കുറച്ച് ബോൾ ഉണ്ടാക്കണം നമുക്ക് എന്നിട്ട് നമ്മൾ പരത്തല്ലേ ചെയ്യണേ പ്രസ് ചെയ്യാണ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് എണ്ണ കയ്യിൽ തടവി കൊടുക്കുക ഈ ഒരു വലിപ്പത്തിലുള്ള ബോളാണ് വേണ്ടത് അങ്ങനെ നമുക്ക് എല്ലാ മാവും ഇതേപോലെ ബോളാക്കി എടുക്കാം അങ്ങനെ നമ്മൾ ഇത് ഫുള്ള് ബോളാക്കി എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് പ്രസ്സിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം ഇനി നമുക്ക് ഈ ബോളുകൾ ഓരോന്നും പ്രസ് ചെയ്തെടുക്കണം ആദ്യം നമുക്കൊരു ഇത്തിരി വെളിച്ചെണ്ണ ഈ പ്രസ്സിൻ്റെ രണ്ട് സൈഡിലും ഒന്ന് തേച്ച് കൊടുക്കണം എന്നിട്ട് നമുക്ക് ഓരോ ബോൾ എടുത്ത് ഒന്ന് പ്രസ് ചെയ്യാം ഒന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക ആദ്യം നമ്മൾ പത്തിരി പ്രസ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് എണ്ണ തടവിയിട്ട് അതിൻ്റെ മേലേക്ക് പത്തിരി ഇങ്ങനെ എടുത്ത് വെക്കുക എന്നിട്ട് ഇതുപോലെ റിങ് വെച്ച് കട്ട് ചെയ്തെടുക്കണം അതെന്തിനാ വെച്ചാൽ എല്ലാ രണ്ട് പത്തിരി വെച്ചാണ് നമ്മൾ ചെയ്യണം അപ്പോൾ രണ്ടും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക വേസ്റ്റ് വന്ന ഭാഗം എടുത്തു മാറ്റിയ ഇതൊന്ന് പതുക്കെ നീക്കി വെക്കുക ഇനി നമ്മൾ രണ്ടാമത്തെ പത്തിരിയും ഇതേപോലെ തന്നെ പ്രസ് ചെയ്തെടുക്കണം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് ഒരു സ്പൂണ് ഫില്ലിംഗ് എടുത്ത് വെക്കാം കുറച്ചും കൂടെ വെക്കാം കേട്ടോ ഇത് കൈ കൊണ്ടൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം കറക്റ്റ് ലെവലാവാൻ വേണ്ടിയിട്ടാണ് എന്നിട്ട് കയ്യിൽ മസാല ആയിട്ടുണ്ടാവും അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക അടുത്ത പത്തിരി എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക രണ്ടും കൂടെ ഒട്ടണം എന്നിട്ട് നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് സൈഡിൽ ഒന്ന് ഡിസൈൻ കൊടുക്കാം ഇത് നിർബന്ധമൊന്നുമില്ല ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ നമുക്ക് ബാക്കിയുള്ള ബോൾസ് എല്ലാം ഇതേപോലെ തന്നെ പത്തിരി ഉണ്ടാക്കിയെടുക്കാം ആദ്യം എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ചുട്ടെടുക്കാം അപ്പോൾ നമ്മളുടെ തവ നല്ല ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം ഇപ്പൊ നമുക്കൊന്ന് പത്തിരി മറിച്ചിട്ട് കൊടുക്കാം ഒന്നും കൂടെ നമുക്ക് മറിച്ചിടാം നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ മുളകും വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് വെച്ചിരിക്കുന്നത് ഒന്ന് കുറച്ചെടുത്ത് ഈ പത്തിരിയുടെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് നമുക്കൊരു ബ്രഷ് വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം എന്നിട്ട് ഇത് ഒന്നും കൂടെ മറിച്ചിടണം പെട്ടെന്ന് തന്നെ ഈ സൈഡിലും കുറച്ച് മുളക് ഇതേപോലെ ഒഴിച്ച് അതേപോലെ തന്നെ ഈ സൈഡിലും ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക എന്നിട്ട് ഒന്നും കൂടെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക ഇപ്പം നമ്മളുടെ പത്തിരി റെഡിയായി വന്നിട്ടുണ്ട് ഇത് നമുക്ക് ഈ മീൻ പത്തിരി ഇപ്പം ഇന്ന് ഞാൻ ചെമ്മീൻ വെച്ചാണ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കിത് ചിക്കൻ വെച്ചിട്ട് വേണമെങ്കിൽ ചിക്കൻ വെച്ച് ചെയ്യാം ബീഫ് വെച്ചിട്ട് ചെയ്യാം പിന്നെ നെയ്മീൻ വെച്ചിട്ട് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിലും വെച്ചിട്ട് ചെയ്യാം നല്ല ടേസ്റ്റാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അങ്ങനെ നമ്മളുടെ
മീൻ പത്തിരി റെഡി ആയിട്ടുണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അസ്സലാമു അലൈക്കും